ഹായ് ഗൈസ്, നമസ്കാരം. നമ്മളിന്നൊരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു മെസ്സേജ് പറയാൻ വന്നതാണ്. വേറെ ഒന്നുമല്ല, നാളെ നമ്മുടെ എല്ലാവരുടെ മൊബൈലിലേക്കും ഒരു എമർജൻസി അലേർട്ട് മെസ്സേജ് വരും. അപ്പൊ ആ മെസ്സേജ് വരുമ്പോൾ ആരും പാനിക് ആവേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റും അതേപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും കൂടി നമ്മുടെ ഓരോ മൊബൈൽ നെറ്റ്വർക്ക് കാരിയേഴ്സിന്റെ എഫിഷ്യൻസി എത്രയുണ്ട്, സെൽഫ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസിന്റെ എഫിഷ്യൻസി എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു ടെസ്റ്റിംഗ് എമർജൻസി മെസ്സേജ് അയക്കുന്നതാണ്. അപ്പൊ നാളെ നമ്മളെല്ലാവരും ഫോണിലേക്കും ഒരു വൈബ്രേഷൻ അതോടുകൂടി പ്രത്യേക അലേർട്ട് ഓൺ ആയിട്ട് ഒരു മെസ്സേജ് വരും. ആരും പാനിക് ആവേണ്ട ആവശ്യമില്ല. അത് ഒരു ടെസ്റ്റിംഗ് ഫേസിൽ നാളെ നമ്മുടെ നാട്ടില് സുനാമിയോ അല്ലെങ്കിൽ ഭൂകമ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ അത് നമ്മുടെ സിറ്റിസൺസിൽ കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജിംഗ് സർവീസാണ് സെൽഫ് ബ്രോഡ്കാസ്റ്റ് സർവീസ്. അപ്പൊ അത് ബാക്കി കുറെ കൺട്രീസിൽ